ക്രിക്കറ്റ് മലയാളി ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ പുതിയ ക്രിക്കറ്റ് വിശേഷങ്ങൾ അറിയാൻ ബെൽബട്ടൺ അമർത്തി കാത്തിരിക്കുക. ഇന്ത്യയും ന്യൂസിലൻഡും തമ്മിൽ നടക്കാനിരിക്കുന്ന ഏകദിന T20ക്കുള്ള ഇന്ത്യൻ സ്ക്വാഡിനെ പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഇപ്പോൾ BCCI. ന്യൂസിലൻഡിനെതിരെയുള്ള ഏകദിന മത്സരത്തിൽ ടീമിന്റെ നയിക്കുന്നത് രോഹിത് ശർമ്മയാണ്. രോഹിത് ശർമ്മയെ കൂടാതെ ശുഭ്മാൻ ഗില്ല്, ഇഷാൻ കിഷൻ, വിരാട് കോഹ്ലി, ശ്രേയസ് അയ്യർ, സൂര്യകുമാർ യാദവ്, കെ എസ് ഭരത് ആണ് വിക്കറ്റ് കീപ്പർ ബാറ്റർ. കാർത്തിക് പാണ്ഡ്യയാണ് വൈസ് ക്യാപ്റ്റൻ. വാഷിംഗ്ടൺ സുന്ദർ, ഷഹബാസ് അഹമ്മദ്, ഷാർദൂർ താക്കൂർ, യുസ്വേന്ദ്ര ചഹാൽ, കുൽദീപ് യാദവ്, മുഹമ്മദ് ഷമി, മുഹമ്മദ് സിറാജ്, ഉമ്രാൻ മാലിക് എന്നിവരാണ് ടീമിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. അതുപോലെ തന്നെ ന്യൂസിലൻഡിനെതിരെയുള്ള T20 മത്സരത്തിൽ ഇന്ത്യ നയിക്കുന്നത് ഹർദിക് പാണ്ഡ്യയാണ്. ഹർദിക് പാണ്ഡ്യയെ കൂടാതെ സൂര്യകുമാർ യാദവ് ആണ് വൈസ് ക്യാപ്റ്റൻ. ഇഷാൻ കിഷനാണ് വിക്കറ്റ് കീപ്പർ ബാറ്റർ. ഋതുരാജ് ഹേക്വാദ്, ശുഭ്മാൻ ഗില്ല്, ദീപക് ഹൂഡ, രാഹുൽ ത്രിപാഠി, ജിതേഷ് ശർമ്മ വിക്കറ്റ് കീപ്പർ ബാറ്ററെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വാഷിംഗ്ടൺ സുന്ദർ, കുൽദീപ് യാദവ്, യുസ്വേന്ദ്ര ചഹാൽ, അർഷദീപ് സിംഗ്, ഉമ്രാൻ മാലിക്, ശിവം മാവി, പ്രത്യുഷ, മുകേഷ് കുമാർ എന്നിവരാണ് ടീമിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. ഒരു ഇടവേളയ്ക്ക് ശേഷം പ്രത്യുഷ തിരിച്ചു വന്നു എന്നതാണ് ശ്രദ്ധേയമായ കാര്യവും. ഇതുകൂടാതെ ഇന്ത്യയുടെ സൂപ്പർ താരങ്ങളായ KL രാഹുൽ, അക്ഷർ പട്ടേൽ എന്നിവർക്ക് കുടുംബപരമായ കാര്യങ്ങൾ കൊണ്ട് തന്നെ വിശ്രമം അനുവദിച്ചിരിക്കുകയാണ് BCCI. പിന്നെ എടുത്തു പറയേണ്ടത് മലയാളി വിക്കറ്റ് കീപ്പർ ബാറ്ററായ സഞ്ജു സാംസനെ രണ്ട് ടീമിലും രണ്ട് സ്ക്വാഡിലും ഉൾപ്പെടുത്തിയില്ല എന്നതുതന്നെയാണ്. ഇതുകൂടാതെ ഓസ്ട്രേലിയക്കെതിരെയുള്ള ടെസ്റ്റ് ടീമിനെയും BCCI പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇഷാൻ കിഷൻ ടെസ്റ്റ് ടീമിലേക്ക് എത്തിയിരിക്കുന്നു എന്നതാണ് ശ്രദ്ധേയമായ കാര്യവും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ പുതിയ ക്രിക്കറ്റ് വിശേഷങ്ങൾ അറിയാൻ ബെൽബട്ടൺ അമർത്തി കാത്തിരിക്കുക.